ഹായ്. സോ ഒരു കിച്ചൺ അടിപൊളിയാക്കണമെങ്കിൽ രണ്ട് മേജർ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞിരുന്നു. ഒരെണ്ണം കൗണ്ടർ ടോപ്സ്, ഇനി ഒരെണ്ണം ബാക്ക് സ്പ്ലാഷ്. ഈ രണ്ടിൽ ഓൾറെഡി ഞാൻ കൗണ്ടർ ടോപ്സിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ പോയി കാണണം. അപ്പോൾ ഇന്നത്തെ വിഷയം മനസ്സിലായല്ലോ അല്ലേ? യെസ്, ഇറ്റ്സ് അബൌട്ട് കിച്ചൺ ബാക്ക് സ്പ്ലാഷസ്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. I've been thinking about myself today, thinking how I changed, how I really don't care if you are here. അപ്പോൾ ആദ്യം ബാക്ക് സ്പ്ലാഷ് എന്താണെന്ന് അറിയണ്ടേ? ബാക്ക് സ്പ്ലാഷ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ ആ കൗണ്ടർ ടോപ്പിൻ്റെയും മുകളിലത്തെ ക്യാബിനറ്റിൻ്റെയും നടുക്ക് വരുന്ന ആ ടൈലുണ്ടല്ലോ, അത് തന്നെയാണ് ബാക്ക് സ്പ്ലാഷ്. ഇതിന് ചില കൺട്രീസിൽ അവർ സ്പ്ലാഷ് ബാക്ക് എന്നും വിളിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ ബാക്ക് സ്പ്ലാഷ് എന്നും ഈവൻ യു എസിലും ബാക്ക് സ്പ്ലാഷ് എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ ബാക്ക് സ്പ്ലാഷ് എന്ന് തന്നെ വിളിച്ചാൽ മതി. അപ്പം ഈ വീഡിയോ കൂടെ ഞാൻ കവർ ചെയ്യാൻ ആലോചിക്കുന്നത് നമുക്കതിൻ്റെ യൂസസ് എന്താണെന്ന് നോക്കാം. എന്താണ് ഈ ബാക്ക് സ്പ്ലാഷ്? പിന്നെ രണ്ടാമത്തെ സ്പ്ലാഷിൽ എന്തെല്ലാം ടൈപ്സ് ഉണ്ട്? പിന്നെ ഇത്രയും ടൈപ്പ് ഉണ്ടെങ്കിൽ ഇത് നമ്മളെങ്ങനെ ചൂസ് ചെയ്യും? പക്ഷെ അത് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് രണ്ട് മേജർ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ആദ്യമായിട്ട് ഞാൻ പറയാൻ വിചാരിക്കുന്നത്, ഒരു ബാക്ക് സ്പ്ലാഷ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ക്യാബിനറ്റൊക്കെ മേളിലുള്ള ക്യാബിനറ്റും കൗണ്ടർ ടോപ്പിന്റെ ഇടയിൽ വരുന്ന ഒരു പോർഷൻ ആണ് അല്ലേ? അപ്പൊ അത് എത്ര ഡിസ്റ്റൻസ് വിടണം, അതായത് ബിറ്റ്വീൻ ദ കൗണ്ടർ ടോപ്പ് ആൻഡ് ദി അബവ് ക്യാബിനറ്റ് എത്ര ഡിസ്റ്റൻസ് വിടണം എന്ന് വെച്ചാൽ അപ്രോക്സിമേറ്റ്ലി ഞാൻ പറയും, സെന്റിമീറ്റർ കണക്ക് പറയുകയാണെങ്കിൽ ഐഡിയലി ഒരു 55 സെന്റിമീറ്റേഴ്സിൽ അത് നിർത്താൻ പറ്റുവാണെങ്കിൽ കൊള്ളാം. പക്ഷെ പലയിടത്തും പല ഇന്റീരിയർ ഡിസൈനേഴ്സും അത് 2 അടി, അതായത് അപ്രോക്സിമേറ്റ്ലി ഒരു 60 സെന്റിമീറ്ററിൽ അവർ അതിനെ പ്ലേസ് ചെയ്യാറുണ്ട്. അതായാലും ഓക്കെയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു ബിൽഡർ നമുക്ക് ഓൾറെഡി ടൈൽസ് തരുവാണ്. അങ്ങനെ പല ബിൽഡേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പാർട്ട്മെന്റ് മേടിക്കുമ്പോൾ തന്നെ അവരിങ്ങനെ ബാക്കിൽ ആ ബാക്ക് സ്പ്ലാഷ് ഒക്കെ ഓൾറെഡി ഒട്ടിച്ചിട്ടായിരിക്കും നമുക്ക് തരുന്നത്. നമ്മളിപ്പോൾ കെട്ടുന്നതിന് മുമ്പേ ആണ് മേടിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വീട് പണിതെടുക്കുവാണെങ്കിൽ ഈ സംഭവം നമ്മൾ കിച്ചൺ ആദ്യം ക്യാബിനറ്റ്സ് ഒക്കെ പ്ലേസ് ചെയ്തതിന് ശേഷം, കൗണ്ടർ ടോപ്പ് പ്ലേസ് ചെയ്തതിന് ശേഷം ഈ സാധനം ഒട്ടിച്ചാൽ മതി. സോ ഈ രണ്ട് ഫാക്ടേഴ്സ് നിങ്ങൾ മൈൻഡിൽ വെക്കണം. ഞാൻ എൻ്റെ ക്ലയൻസിന് ഒട്ടുമുക്കാലും എന്തൊക്കെ ഞാൻ പറയുമോ അത് മുഴുവനും ഇതിൽ കവർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും, പക്ഷെ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താണ് ബാക്ക് സ്പ്ലാഷിൻ്റെ യൂസ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ള മാതിരി തന്നെ കറിയൊന്നും പിടിക്കാതിരിക്കാൻ, സ്റ്റെയിൻസ് ഒന്നും ആവാതിരിക്കാനും, ബേസിക്കലി നമ്മൾ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്യുന്നു അപ്പോൾ അതിൻ്റെ ഇതെല്ലാം അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. രണ്ടാമത്തെ യൂസോ വേറൊന്നുമല്ല, ലുക്കിനായിട്ടാണ്. നല്ല ഭംഗിയുള്ള കിച്ചൺ വേണം, നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. അപ്പം ഇത് നമ്മുടെ ബാക്കിയുള്ള ക്യാബിനറ്റും കൗണ്ടർ ടോപ്പ് അനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇത് ചൂസ് ചെയ്യുവാണെങ്കിൽ മൊത്തത്തിൽ അതിൻ്റെ ലുക്ക് തന്നെ മാറിക്കിട്ടും. അപ്പോൾ എന്തൊക്കെ ടൈപ്പ് ഓഫ് ബാക്ക് സ്പ്ലാഷസ് ആയിരിക്കും മാർക്കറ്റിൽ കിട്ടുന്നത്? മേജറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈൽസ് ആണ്. അതിലിപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ സെറാമിക് ടൈൽസ് ഉണ്ട്, വിട്രിഫൈഡ് ടൈൽസ് ഉണ്ട്, പിന്നെ സെറാമിക്കിൽ തന്നെ ഹാൻഡ് മെയ്ഡ് ടൈൽസ്, പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ലാക്കേർഡ് ഗ്ലാസ് നമുക്ക് അതിനെ ടഫൺ ചെയ്ത് ടെമ്പർ ചെയ്തിട്ട് അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിൽ എന്താ പറയുക, നമുക്ക് വേണ്ട കളർ ലാക്കറിങ്, അതായത് സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ട് അത് റെഡിയാക്കിയതിന് ശേഷം അത് കൊണ്ടുവന്ന് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണ്ട കളേഴ്സ് വേണ്ട ചോയ്സിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും അതാണെങ്കിൽ. പിന്നെ അതല്ലാണ്ട് നമുക്കുള്ളത് എന്താ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷ് ഉണ്ട്. പിന്നെ ചിലർ കുറച്ചുകൂടെ റിസ്ക് എടുക്കുന്നവർ ബ്രിക്സ് ആൻഡ് സ്റ്റോൺസ് എല്ലാം പോലും ഇടാറുണ്ട്. അത് ലേ ചെയ്തിട്ട് അതിൻ്റെ പുറത്തൊരു ലാക്കറിങ്, ഒരു പ്ലെയിൻ ലാക്കർ കോട്ടിങ്, ട്രാൻസ്പെറൻറ്റ് ലാക്കർ കോട്ടിങ് ചെയ്യും. അതിൽ വല്ല കറിയോ എല്ലാം വീണാൽ തുടച്ച് കളയാനായിട്ട് എളുപ്പത്തിന് വേണ്ടി. അങ്ങനെ ഇന്നോവേറ്റീവ് ആയിട്ട് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതല്ലാതെ ഇപ്പോൾ ഒരു പുതിയൊരു ട്രെൻഡ് എന്താ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കൗണ്ടർ ടോപ്പിൽ എന്ത് മെറ്റീരിയലാണ് ഇപ്പോൾ ക്വാഡ്സ് ഒക്കെ കൂടുതൽ യൂസ് ചെയ്യാറുണ്ടല്ലോ അല്ലേ? ഇപ്പോഴത്തെ മോഡേൺ കണ്ടംപററി കിച്ചൺസിൽ ഇപ്പം ക്വാഡ്സും സീസർ സ്റ്റോണൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പം ഈ കൗണ്ടർ ടോപ്പിനെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ബാക്ക് സ്പ്ലാഷും അതിൻ്റെ മേളിൽ ലേ ചെയ്ത് അതിനൊരൊറ്റ സീംലെസ് ലുക്ക് കൊണ്ടുവരാനാണ് ഇപ്പോഴത്തെ ട്രെൻഡ് ശ്രമിക്കുന്നത്. നിങ്ങളിപ്പോൾ ചൂസ് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് കുറച്ച് ഇമേജസ് എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അപ്പം ഇറ്റ് വുഡ് ബി ബെറ്റർ നിങ്ങൾ കുറച്ച് ഇമേജസ് ഓൾറെഡി മൊബൈലിൽ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ അവർക്കൊരു ഡയറക്ഷൻ ഉണ്ടാവും.
അപ്പോൾ പാറ്റേൺസിൽ നമുക്ക് പല പാറ്റേൺസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഹെറിംഗ് ബോൺ സ്റ്റൈലിൽ നമുക്കിങ്ങനെ പല ബ്രിക്സ് ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ള ഹെറിംഗ് ബോൺ, അത് ഭയങ്കര ഇപ്പം കൺട്രി സ്റ്റൈൽ കിച്ചണിലൊക്കെ ഇറ്റ്സ് വെരി ട്രെൻഡി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബ്രിക്ക് ലെയേർഡ്, പിന്നെ ഞാനിവിടെ കുറച്ച് ഇമേജസ് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പിന്നെ ദെർ ആർ ഓൾസോ തിങ്സ് ലൈക്ക് ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ തന്നെ വേണം എന്ന് വെച്ചിട്ട് നമ്മൾ ഒരു ഐഡിയ വെച്ചിട്ടായിരിക്കും ചിലപ്പം ഒരു ഷോപ്പിൽ പോകുന്നത്. പക്ഷെ അവിടെ വേറെ തന്നെ ലുക്കുള്ള, പക്ഷെ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള വേറെ ടൈലും ചിലപ്പോൾ കിട്ടിയെന്നിരിക്കാം. സോ കീപ്പ് എൻ ഓപ്പൺ മൈൻഡ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഒരു ബേസിക് ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഷോപ്പിങ്ങും എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ മൈൻഡിൽ എന്താ ഉള്ളതെന്നുള്ളത്. അപ്പോൾ അടുത്തത് ബാക്ക് സ്പ്ലാഷ് നമ്മൾ ലേ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ബാക്ക് സ്പ്ലാഷ് നമ്മൾ ഈ ഗ്രൗട്ട് ചെയ്യുമല്ലോ, അതായത് 2 ടൈല് തമ്മിൽ ഇങ്ങനെ മേർജ് ചെയ്ത് ചെയ്യുമല്ലോ. അപ്പോൾ ഗ്രൗട്ടിങ് ഒന്നെങ്കിൽ പേപ്പർ ജോയിന്റ് കിട്ടും ഇപ്പോഴൊക്കെ. അപ്പോൾ പേപ്പർ ജോയിന്റ് ആണെങ്കിൽ നമുക്ക് വേറെ ടെൻഷൻ ഒന്നും ഇല്ല, അത് ചെറുതായിട്ട് അതിലൊന്ന് ഫില്ല് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് നല്ല നീറ്റായിട്ടിരിക്കും. അതല്ല, അത് ഗ്രൗട്ടിങ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ വൈറ്റ് സിമെന്റ് വെച്ച് ചിലർ ഗ്രൗട്ട് ചെയ്യും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം ഇങ്ങനെ വിണ്ട് കീറി അത് ക്രാക്സ് വന്നിട്ട് അതിൻ്റെ ഇടയിലെല്ലാം ഈ ഇങ്ങനെ പോയി അഴുക്കും ഗ്രീസും ഒക്കെ ഇരുന്ന് അത് കറുപ്പും അല്ല വെള്ളയും അല്ലാത്തൊരു കളറായിട്ട് മാറും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, വൈറ്റ് സിമെന്റ് യൂസ് ചെയ്യരുത്. അതിന് പകരം ROFF, റോഫ് സിമെന്റ് എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ എപ്പോക്സി ഗ്രൗട്ടിംഗ് എന്ന് കിട്ടും. അപ്പോൾ അത് നിങ്ങളുടെ ടൈൽ ലെയറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അത് ഏതാണോ ബെറ്റർ എന്ന് വെച്ചാൽ, അപ്പോൾ അതിൽ ഗ്രീസ് ഒന്നും ആകാത്ത വിധത്തിൽ നമ്മളത് ചെയ്തെടുക്കുക. പിന്നെ കട്ട് ചെയ്ത് ലേ ചെയ്യുന്ന ആൾക്കാർ അതിനെ കറക്റ്റായിട്ട്, ഇപ്പം ഒരു വലിയ ടൈൽ ഉണ്ടാകും, ഒരു 2 ഫീറ്റിനെക്കാളും കുറച്ച് കുറവാണ് സൈസ് എന്ന് വെച്ചാൽ, അതിൻ്റെ പാറ്റേൺ ഉണ്ടെങ്കിൽ ആ പാറ്റേൺ നഷ്ടപ്പെടാത്ത വിധത്തിൽ ഒരു ടൈലും മറ്റു ടൈലും തമ്മിൽ ആ പാറ്റേൺ ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് മാച്ച് ചെയ്തിട്ട് വേണം ലേ ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ഒരു നീറ്റ് ലുക്ക് ഉണ്ടാവും. പിന്നെ ചിമ്നിയുടെ അവിടെ ടൈല് മേളിൽ വരെ കൊടുക്കുവാണോ അല്ലെങ്കിൽ സെയിം ലെങ്ത്തിൽ തന്നെ കൊടുക്കുകയാണോ, ഇതും കൂടി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ചിമ്നിക്ക് ഒരു പ്ലഗ് പോയിന്റ് വരുമല്ലോ, അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ടൈൽ ചെയ്യുന്നതിന് മുമ്പേ തന്നെ അതൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്തിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ലാസ്റ്റിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മളിപ്പം യൂഷ്വലി സാധാരണഗതിയിൽ ഈ അപ്പാർട്ട്മെൻറ്റിലൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, യൂഷ്വലി കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ വെക്കും. അത് കഴിഞ്ഞിട്ട് മുകളിലത്തെ ക്യാബിനറ്റ്സും വെക്കും. അത് കഴിഞ്ഞ് ബാക്കി വരുന്ന ഏരിയയിൽ കൗണ്ടർ ടോപ്പും ചെയ്തിട്ട് ബാക്കി വരുന്ന ചെറിയ ആ ഒരു 2 അടിയുടെ ഏരിയയിൽ മാത്രമാണ് കിച്ചൺ ബാക്ക് സ്പ്ലാഷ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ വീട് പണിതെടുക്കുന്ന ടൈമിൽ ഞാൻ ഇവിടെ നമ്മുടെ നാട്ടിലും ഈവൻ ബാംഗ്ലൂരിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ടെർമൈറ്റ് ഇഷ്യൂസ് ഉള്ള സൈറ്റുകൾ ഒരുപാടുണ്ട്. അതായത് പ്ലോട്ടുകൾക്ക് ടെർമൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. പ്രത്യേകിച്ചും നിങ്ങളുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കിച്ചൺ എങ്കിൽ ഈ ടെർമൈറ്റ് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് നിങ്ങൾ നമ്മുടെ താഴത്തെ അതായത് ബോട്ടം ക്യാബിനറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ പുറകിലും ടൈൽ ചെയ്ത് വരിക. അത് പുറകെ ഉള്ളതുകൊണ്ട് സാധാരണ ടൈല് മതിയാവും. എന്നിട്ട് ആ ക്യാബിനറ്റ് തീരുന്നതിൻ്റെ അവിടെ വെച്ചിട്ട് കൗണ്ടർ ടോപ്പും കഴിഞ്ഞ് നമ്മുടെ ബാക്ക് സ്പ്ലാഷ് തുടങ്ങുന്നുണ്ടല്ലോ, അവിടെ നമുക്ക് ഈ കുറച്ചുകൂടെ വില കൂടിയ നമ്മൾ ചൂസ് ചെയ്യുന്ന ടൈല് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ടൈല് നേരെ ലേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഗ്രൗട്ടിങ് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ ഈ ടെർമൈറ്റ്സിന് അകത്തോട്ട് വന്ന് ആ വുഡിന് തിന്നാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പിന്നെ ഇത് ലേ ചെയ്യുമ്പം ചില ആൾക്കാർ ഇങ്ങനെ സ്കേർട്ടിങ് വെക്കാനായിട്ട് പറയും. അതായത് കൗണ്ടർ ടോപ്പ് കഴിഞ്ഞിട്ട് ഒരു 4 ഇഞ്ച് 3 ഇഞ്ചിൻ്റെ ഒരു സ്കേർട്ടിങ് പോലെ വെക്കട്ടെ. നിങ്ങൾക്ക് സ്കേർട്ടിങ് വേണം എന്നുണ്ടെങ്കിൽ വെച്ചോളൂ, പക്ഷേ ടൈല് പിടിപ്പിച്ചതിന് ശേഷം സ്കേർട്ടിങ് വെക്കാൻ പാടില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം സ്കേർട്ടിങ് വെച്ചിട്ട് ആ സ്കേർട്ടിങ്ങിൻ്റെ മേളിൽ നിന്ന് ടൈല് ലേ ചെയ്ത് തുടങ്ങുക. അപ്പം കാണാനായിട്ടും അതിങ്ങനെ ഒരൊറ്റ ലെവലിലിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറയുവാണ്. ഇത് ഒത്തിരി കോംപ്ലക്സ് ആവുകയാണെങ്കിൽ കുറേയൊക്കെ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പെല്ലാം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അത് വല്ലാണ്ട് അങ്ങ് ലുക്കിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. പക്ഷെ പറയുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സംഭവങ്ങൾ. വളരെ സിമ്പിളാണ്. ഈ പിക്ചേഴ്സ് ഒക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, ബാക്ക് സ്പ്ലാഷസും കൗണ്ടർ ടോപ്സ് അല്ല, ഇനിയും വേറെയും വിഷയങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ പ്ലീസ് ലെറ്റ് മീ നോ അബൌട്ട് ദാറ്റ് ഇൻ ദ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കണം കേട്ടോ. I'll be more than happy to help you out. Thank you. Bye-bye.